ആണ്ടവരുന്ന് ഇതാണ് നല്ല ഒന്നാം തരം ജമൈക്കൻ വാട്ടർമെലൺ. ഇവനെ കാണാനും സുന്ദരനാണ്, കഴിക്കാൻ അതിലും രുചികരമായിട്ടുള്ള സാധനം. അപ്പം എന്നാലും കൊള്ളാം. ഇവനെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാണ്ട് നമ്മുടെ താടിക്കാരൻ കുളിച്ചൊരുക്കും എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു ജമൈക്കൻ വാട്ടർമെലൺ എടുക്കണം. ജമൈക്കൻ വാട്ടർമെലൻ എവിടെ കിട്ടും? തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഒരെണ്ണം ഉപയോഗിച്ചാൽ മതിയെന്നേ, ബാക്കി വഴിയേ മനസ്സിലാവും. അപ്പോൾ അവനെ എടുത്തേച്ച് ഒരു തവി അങ്ങ് വെച്ചേച്ചും അതിൻ്റെ ചുറ്റും ഒന്ന് വട്ടം വരയ്ക്കണം. അതിനകത്തേന്ന് ചോദിച്ചാൽ ഈ തവി അതിനകത്തേക്ക് കുത്തിക്കയറ്റ ഒരു തുള ഇട്ടതാ ഇടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ആ ഇതങ്ങോട്ടൊരു കാർവ് ചെയ്തിരിക്കുന്ന ഭാഗം അകത്തോട്ട് ചായച്ച് അങ്ങ് ചെത്തിയെടുത്ത് മാറ്റി വെക്കണം. ഇനി ഇതിനകത്തേക്ക് അങ്ങ് തോരന്നങ്ങ് കയറിക്കോണം. ചില ആളുകൾക്ക് മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് തോരന്നു കയറാൻ ഒരു പ്രത്യേക താല്പര്യമില്ല, അതുപോലെ അങ്ങ് കയറിക്കോണം. കുറച്ചകത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ദേ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നമ്മുടെ വാട്ടർമെലനെ കിട്ടിത്തുടങ്ങും. അപ്പോൾ ഇവനെയല്ല, ഈ ബോളായിട്ട് കിട്ടുന്ന അത്രയും ഭാഗം എടുത്തു വെച്ചോണം. എന്നാന്ന് വെച്ചാൽ ആവശ്യം വരും. അങ്ങനെ ഈ ബോളായിട്ട് നമുക്ക് കിട്ടിയ സാധനങ്ങൾ മുഴുവൻ ഈ ഒരു പാത്രത്തിൽ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്ത് ഒരു തേങ്ങയില്ല, മൊത്തം അതിനകത്ത് സാധനങ്ങൾ മുഴുവൻ നമ്മൾ വടിച്ച് പുറത്തെടുത്ത് കഴിഞ്ഞു. ഇനി നല്ല മുന്തിരിയുണ്ട്, വാട്ടർമെലൻ ബോളുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, പോമഗ്രനേറ്റുണ്ട്, നാരങ്ങ, ഇതിൻ്റെ പേരെന്നെ മുസംബി, മുസംബിയോ ഓറഞ്ചോ കിനോ ആയിരിക്കും ചിലപ്പം. എന്നാലും താടിക്കാരൻ്റെ പൊണ്ടാട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇതിനകത്തേക്ക് നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. ഇത് ഓരോരോരോ സാധനങ്ങളെടുത്തേച്ചും ഇതിനകത്തേക്ക് നിറച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ ഓരോന്ന് നിറയ്ക്കുന്നേക്കാളും എളുപ്പമെന്ന് പറയുന്ന ഒരു പാത്രത്തിനകത്തേക്ക് എല്ലാം കൂടെ ഇട്ടേച്ച് ഇളക്കിയിട്ട് നിറയ്ക്കുകയാണെങ്കിൽ ഇനി മെനക്കേടിൻ്റെ ആവശ്യമില്ല, അന്നേരം ആ ബുദ്ധി പോയില്ല, അതാണ് സത്യം. അപ്പോൾ എന്നാലും ഈ സാധനങ്ങൾ മുഴുവൻ ഇതിനകത്തേക്ക് നല്ലപോലെ പെരക്കി ഇട്ടേച്ചും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തട്ടി മുട്ടിയൊക്കെ കൊടുക്കണം. എന്നാന്ന് വെച്ചാൽ ഈ വലിയ പീസുകൾ വരുമ്പം അകത്തേക്ക് ഗ്യാപ്പ് വരും. അതുകൊണ്ട് തട്ടാനും മുട്ടാനും വേണ്ടിയിട്ട് നമ്മുടെ താടിക്കാരൻ വന്നിട്ടുണ്ടോ, ഇടയ്ക്ക് നല്ലപോലെ കുലുക്കി കുത്തി കൊടുക്കണമെങ്കിൽ ആ ഗ്യാപ്പുകളൊക്കെ ഒഴിവായി കിട്ടത്തുള്ളൂ. അങ്ങനെ ഈ സാധനങ്ങൾ മുഴുവൻ നല്ലപോലെ പെരക്കി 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 ഇതിനകത്തേക്ക് ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ എടുത്ത് ഒന്ന് കുലുക്കുക, ഒന്ന് കുത്തുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ ഗ്യാപ്പുകൾക്കകത്തേക്കെല്ലാം ഈ പോമഗ്രനേറ്റും മുന്തിരിയും പോലുള്ള സാധനങ്ങളൊക്കെ കയറി അങ്ങ് നിറഞ്ഞോളും. അങ്ങനെ മൊത്തം നമ്മളിതിൻ്റെ മേള് വരെ ഒന്ന് നിറച്ച് കഴിഞ്ഞാൽ പിന്നെയാണ് ഇതിൻ്റെ പ്രധാന കലാപരിപാടി ആരംഭിക്കുന്നത്. നിസ്സാര പരിപാടി തന്നെയാണ്. എന്നാന്ന് വെച്ചാൽ ഇതേ ഇതാണ് ജെലറ്റിൻ. അപ്പം നല്ല ബ്രാൻഡ് നോക്കി എടുത്തോണം കേട്ടോ. ഇത് ഈ നമ്മുടെ ബേക്കറികളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഒരു അനുപെട്ട കടയിലൊക്കെ കിട്ടുമെന്നേ. അപ്പോൾ ഇതെടുത്ത് വെച്ച് ഒരു രണ്ട് സ്പൂൺ ഒരു കപ്പിനകത്ത് വെച്ചേച്ചും അതിനകത്തേക്ക് ചില ചൂടുവെള്ളം ഒഴിച്ചേച്ച് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കണം. അതിനുശേഷം ആ ചൂടുവെള്ളം അവിടെ ഇരിക്കുന്ന സമയം തന്നെ നമ്മൾ ഇച്ചിരി പഞ്ചസാര എടുത്തേച്ച് 10 മിനിറ്റ് കഴിയുമ്പോൾ ഈ സാധനം അതിനകത്തേക്ക് ഊറ്റണം. പിന്നെ കുറച്ച് വെള്ളം കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തേച്ച് നല്ലപോലെ ഇളക്കി ആ പഞ്ചസാരയൊക്കെ ഒന്ന് അതിനകത്തൊന്ന് മെൽറ്റാക്കിയതിന് ശേഷം ഇനി നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ ഒരു സാധനം കണ്ടോ, ഇതെടുത്തേച്ച് ആ വാട്ടർമെലനകത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഈ ഒഴിച്ച് കൊടുക്കുമ്പോൾ ആദ്യം തന്നെ മേള് നിറയും. അപ്പോൾ ഇത് മുഴുവൻ നിറഞ്ഞെന്ന് തെറ്റിദ്ധരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഇടയ്ക്കോട്ട് ഗ്യാപ്പുകൾക്കകത്തോട്ട് ഇറങ്ങിയിട്ടില്ല. അപ്പം നല്ല ഇടി അങ്ങ് കൊടുത്താൽ മതി. ചിലപ്പം ഭാര്യമാർ ഭർത്താവിനെ മനസ്സിൽ ധ്യാനിച്ചും ഭർത്താവ് ഭാര്യയെ മനസ്സിൽ ധ്യാനിച്ചൊക്കെ ഇടിയാവുന്നതാണ്. ഇനി അല്ലാത്തവർക്ക് വേറെ ആരെയൊക്കെ ധ്യാനിക്കുകയെങ്കിൽ അങ്ങനെയൊക്കെ ധ്യാനിച്ച് ഇടിച്ചതിന് ശേഷം ആ മറ്റേ പീസ് ഉണ്ടല്ലോ, അത് അതി തോട്ടിക്കളയരുത്. അതങ്ങ് മാറ്റി വെച്ച പീസ് എടുത്തേച്ച് ആ തോളെ അങ്ങ് അടയ്ക്കണം. അതിനുശേഷം ഇവനടുത്ത് അങ്ങ് ഫ്രിഡ്ജിലേക്ക് വെക്കാതെ ഒരു രാത്രി മുഴുവൻ ഫ്രിഡ്ജിൽ ഇരുന്ന സാധനമാണ് അത്. ആ താടി വെച്ച സാധനമല്ല, കയ്യിലിരിക്കുന്ന പച്ച സാധനം. അപ്പോൾ ഇവനെ എടുത്ത് വെച്ചേച്ചും ഇനി നമ്മളങ്ങ് മുറിക്കാൻ വേണ്ടിയിട്ട് പോവാം. മുറിക്കുമ്പോൾ നല്ല മൂർച്ചയുള്ള കത്തി വെച്ച് തന്നെ മുറിക്കണം കേട്ടോ, ഇല്ല കാണാൻ കൂടാൻ പോവുക. അപ്പോൾ അതങ്ങ് എടുത്ത് വെച്ചേച്ചതേ ഒരൊറ്റ മുറിയാണ്. അതിൻ്റെ ഒറ്റമുറി എന്ന് പറഞ്ഞാൽ ഒറ്റമുറി വീടെന്ന് പറയുന്ന പോലത്തെ ഒറ്റമുറിയല്ല, ഇതിൻ്റെ നടുവ് ഒരൊറ്റ മുറി. എന്നാലും ഒറ്റമുറി തന്നെയാണ് വരുന്നത്. എന്നാലത് മുറിച്ചതിന് ശേഷം അങ്ങോട്ട് തുറക്കുമ്പോഴാണ് ഓ എന്നാ ഒരു ഭംഗിയാണെന്ന് നോക്കിയേ. ഇത് കാണുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു കുളിരു വരും. അതെന്നാന്ന് വെച്ചാൽ അത് അങ്ങനെയാണ്. അപ്പം ഇത് കണ്ടോ, ഇത് ഈ വീട്ടിൽ പിള്ളേരൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ അടിപൊളിയാണ്. അപ്പം ജമൈക്കയിലെ വാട്ടർമെലൻ ഇങ്ങനെയൊന്നും അല്ല, നമ്മുടെ സാധാ വാട്ടർമെലൻ തന്നെയാണ്. പിന്നെ ഒരു പേരിടണമല്ലോ എന്ന് കരുതിയിട്ടാ. ഇനി ഇതിനേക്കാളും നല്ല പേരിടാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പേരൊന്ന് കമൻ്റായിട്ട് അങ്ങ് ഇടാനേ. ഇനി അവനെ ഒന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ ഓരോന്നായിട്ട് മുറിക്കുമ്പോൾ എന്നാ ഒരു ഭംഗിയാണെന്നോ. പിന്നെ ഒറ്റ കാര്യം എന്ന് പറഞ്ഞിട്ട് മേള് ക്യാംസെറ്റേഴ്സ് എഴുതിയിരിക്കുന്നുണ്ടോ, അതിൻ്റെ സൈഡിൽ ഒരു ഫോളോ ബട്ടൺ കണ്ടോ, ഒന്ന് ഫോളോ അടിച്ചേക്കണേ. അപ്പം ഈ സാധനങ്ങൾ മുഴുവൻ ദേ ഇങ്ങനെ മുറിച്ച് മുറിച്ച് അങ്ങോട്ട് വെക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, അയ്യോ അന്നേരം തന്നെ എടുത്ത് അങ്ങ് തിന്നാൻ വേണ്ടിയിട്ട് തോന്നും. ഭയങ്കര കൊതി വരും ഈ സാധനം കണ്ടത്. അത്രയും കളർഫുള്ളാണ് ദേ. ഇനി ഇവൻ്റെ ചുറ്റും നടന്ന ക്യാമറ ഒന്ന് ഓടിച്ച് കാണിച്ചേ. ആ
എന്ന രസമാണ് നോക്കി. ആഹാഹാഹാ, ഇങ്ങനെ വേണം ഒരു ഫുഡ് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഈ പാർട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ അടിപൊളി, രാഷ്ട്രീയ പാർട്ടികൾക്കല്ല, നമ്മുടെ ഫുഡ് കഴിക്കുന്ന പാർട്ടികൾക്ക്. അതേണ്ടേ, കൊള്ളാം, അടിപൊളി. ഇനി ഇവനെ എടുത്തേച്ചും ഒരു പീസ് ഒന്ന് കഴിച്ച് നോക്കട്ടെ. ആ കൊള്ളാം. സംഗതി എന്നാന്നോ, നല്ല കോംബോ ഉള്ള ഫ്രൂട്ട്സ് വേണം ഉപയോഗിക്കാൻ. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഫ്രൂട്ട്സ് തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇതിനകത്ത് 5 ഫ്രൂട്ട്സ് ഉണ്ട്, നിങ്ങൾക്ക് 10 ഫ്രൂട്ടോ അതിലധികം ഉപയോഗിക്കാം. പക്ഷേ തമ്മിൽ തമ്മിൽ പൊരുത്തക്കേടുള്ള സാധനങ്ങൾ ഉപയോഗിക്കാതിരുന്നാൽ സംഗതി അടിപൊളിയായിരിക്കും. അപ്പോൾ എന്നാലും നമ്മൾ ഉപയോഗിച്ച 5 സാധനം നല്ല കോംബോ ആണ്. ഇടയ്ക്കിടയ്ക്ക് ആ ഓറഞ്ചിൻ്റെ ഒരു പുളിയും കൂടെ ചേരുമ്പോഴത്തേക്ക് നല്ല മൂഡാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം കൂടുതലൊന്നും പറയുന്നില്ല, ഇത്രയും ഭംഗിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കതൊന്നും ഉണ്ടാക്കി നോക്കാൻ തോന്നാതിരിക്കുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാനെ, അടിപൊളി സംഗതിയാണ്. അപ്പോൾ എല്ലാ തവണയും പറയാറുള്ളത് പോലെ, നമ്മളൊരു പാവം കോട്ടയംകാരനായ മാർക്ക് ആന്റണി തുടർന്നൊരു കിടുകാച്ചി എപ്പിസോഡിൽ കാണുന്നവരേക്കും സൈനിങ് ഓഫ്.